ഹലോ ഗൈസ്, വീട്ടിലെ ഇതുപോലെ കുറച്ച് ചകിരി എടുക്കാനുണ്ടെങ്കിൽ വായോ നമുക്ക് ഹോം മെയ്ഡ് സ്ക്രബ്ബർ ഉണ്ടാക്കാം. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചേച്ചി ചകിരി വെച്ച് സ്ക്രബ്ബർ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ അന്ന് സേവ് ചെയ്ത് വെച്ചതാണ്. എന്തെങ്കിലും ഒരു ദിവസം ഇത് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ ദിവസം വന്നെത്തി. അപ്പൊ നമുക്ക് ഒരുമിച്ച് തന്നെ ഉണ്ടാക്കാം. ചകിരിയുടെ ഉള്ളിൽ വരുന്ന ഈ ഒരു സംഭവം സെപ്പറേറ്റ് ആയിട്ട് പറിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അത് കുറച്ചധികം തന്നെ എടുത്തിട്ട് ഞാൻ വെള്ളത്തിലെടുത്ത് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു 2-3 മണിക്കൂർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ചകിരി എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ അമ്മിയിൽ വെച്ചിട്ട് ഒന്ന് പരത്തി എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചീർപ്പാണ്. അതിൽ ഗ്യാപ്പ് കുറഞ്ഞ ചീർപ്പ് എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഈരി കൊടുക്കണം. അപ്പൊ അത് ഇതുപോലെ കിട്ടും. ഇനി ഇതിന്റെ ഈ 2 സൈഡ് നമുക്കൊന്ന് തുന്നിയെടുക്കണം. ഞാൻ വിചാരിച്ച പോലെയല്ല, ഈ ചകിരിയിൽ വെച്ച് തുന്നാനായിട്ട് ഭയങ്കര പാടാണ്. ആദ്യം ഞാൻ അമ്മ തയ്ക്കുന്ന കുഞ്ഞു നൂല് വെച്ചിട്ടാണ് ഒന്ന് തുന്നിയെടുത്തത്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിൽ ബലം കിട്ടുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ വുള്ളൻ ക്ലോത്ത് വെച്ചിട്ടാണ് തുന്നിയെടുത്തത്. ഇതിൽ ഞാൻ 2 സൈഡാണ് തുന്നിയിട്ടുള്ളത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ 4 സൈഡും തുന്നണേ. സത്യം പറഞ്ഞ ചകിരിയിൽ തുന്നിയെടുക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കയ്യിൽ ഒതുങ്ങാണ്ടായപ്പോൾ ഞാൻ അമ്മയുടെ മെഷീനിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തലങ്ങും വിലങ്ങും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ പൊങ്കാല ഇടാൻ പോയ തക്കം നോക്കിയിട്ടാണ് ചെയ്തത്. ഇനി അമ്മ തിരിച്ചു വരുമ്പോൾ എന്നെ പൊങ്കാല ഇട്ടോന്ന് അറിയില്ല. ഞാൻ ഇത്രയും പറഞ്ഞാല് ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ അനുകരിക്കണ്ട. ഇനി നിങ്ങളുടെ വീട്ടിലെ മെഷീൻ നാശമായിട്ട് എന്റെ തലയിൽ ഇടരുത്. എന്തായാലും നമ്മുടെ സ്ക്രബ്ബർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി കട്ടി വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇത് ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ, അടുത്ത പ്രാവശ്യം നമുക്ക് റെഡിയാക്കാം. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.